രാത്രി കോഴിക്കോട് പന്നിയങ്കര വയലക്കര ഭാഗത്ത് ഓടയിലെ മണ്ണ് നീക്കി വൃത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ കല്ലായിപ്പുഴയുടെ ആഴം കൂട്ടാതെ പ്രശ്നപരിഹാരം സാധ്യമല്ല. ശക്തിയായ ഒരു മഴ പെയ്താൽ പ്രദേശത്തെ വീടുകളെല്ലാം വെള്ളത്തിൽ മുങ്ങും. കാലങ്ങളായി ഇതാണ് സ്ഥിതി. വയലക്കരയിൽ നിന്ന് ദീപക് മലയമ്മ ചേരുന്നു നമുക്കൊപ്പം തത്സമയം. ദീപക് മലയമ്മ, ഓടകൾ വൃത്തിയാക്കാത്തത് ഒരു ഭാഗത്ത് പ്രശ്നം, ഇവിടെ വൃത്തിയാക്കിയ ഓടകൾ നമുക്ക് അവിടെ എത്തുമ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ അപ്പോഴും വീടുകളിലേക്ക് വെള്ളം എത്തുന്ന സാഹചര്യത്തിനൊരു പരിഹാരമായിട്ടുമില്ല. വയലക്കരയ്ക്ക് ഒരു മോചനം ഈ അവസ്ഥയിൽ നിന്നുണ്ടാകണമെങ്കിൽ അടിയന്തരമായി എന്താണ് ചെയ്യേണ്ടത്? സുജയ പറഞ്ഞതുപോലെ തന്നെ വളരെ കൗതുകകരമാണ് കാര്യങ്ങൾ. ഞാൻ ഇവിടുത്തെ ദൃശ്യങ്ങൾ ആദ്യം കാണിച്ചു തരാം. എനിക്കൊപ്പം ഇവിടെ നാട്ടുകാരൊക്കെ ചേർന്നിട്ടുണ്ട് അവരുടെ ദുരിതം പറയാൻ വേണ്ടിയിട്ട്. ഈ കാണുന്ന ഓടയ്ക്ക് നല്ല വീതിയുണ്ട്, അതിൻ്റെ പ്രവൃത്തിയൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ അതിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ പല മേഖലകളിലും നമുക്ക് കാണാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം 2 ലോഡ് പ്ലാസ്റ്റിക് മാലിന്യം ഇവിടുത്തെ കൊണ്ടുപോയി എന്നുള്ളതാണ് കൗൺസിലർ തന്നെ പറയുകയും ചെയ്തത്. ഇതുവഴി വെള്ളം ഒഴുകി വന്ന് പിന്നീട് പോകേണ്ടത് തൊട്ടടുത്ത് ഉള്ള പുഴയിലേക്കാണ്. ആ പുഴയിലേക്ക് പക്ഷേ വെള്ളം പോകുന്നില്ല എന്നുള്ളതാണ്. ഒരു വേലിയേറ്റമൊക്കെ ഉണ്ടാകുമ്പോൾ തിരിച്ച് വെള്ളം കയറുകയും ഈ വീടുകളിലേക്കൊക്കെ വെള്ളം കയറുന്ന സാഹചര്യമാണ് ഉള്ളത്. ഒരു ഉമ്മ നമ്മളെ കണ്ടിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വന്നാണ്. ഉമ്മ, എന്താ അവസ്ഥ? അവസ്ഥ വളരെ മോശമാണ്. നമ്മളെ അവസ്ഥ എന്നുവെച്ചാല് നമുക്ക് ഇനി വെള്ളത്തിൽ നീന്താൻ കഴിയൂല. എന്നുവെച്ചാൽ നമ്മളൊക്കെ സുഖമില്ലാത്ത ആൾക്കാരാണ്. അതുകൊണ്ട് ഇത്രയും പെട്ടെന്ന് നമുക്ക് ആ പുഴയിലെ മണ്ണ് മൂരാട്ടുന്ന തോട്ടിട്ട് പോതി വരെയുള്ള മണ്ണെടുത്ത് നമുക്ക് പറ്റുള്ളൂ. എന്നാലും നമുക്ക് കുറച്ച് സ്വസ്ഥ ഉണ്ടാവുള്ളൂ. പിന്നെ ഇത് എത്രയും പെട്ടെന്ന് ഈ ഇത് മാലിന്യങ്ങളൊക്കെ നീക്കി റോഡും വൃത്തിയാക്കി തരണം. അതായത് വീട്ടിലിരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. വീട്ടിലേക്ക് രാത്രിയിൽ എപ്പോഴാണ് വെള്ളം കുതിച്ചെത്തുന്നതെന്ന് പറയാൻ കഴിയുന്നില്ലാണ്. കൗൺസിലർ കൂടിയുണ്ട് നിർമ്മൽ ചേച്ചി. ചേച്ചി, ഇവിടെ നിങ്ങൾ ഈ ഡ്രെയിനേജൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ വെള്ളത്തിൻ്റെ പ്രശ്നം നാട്ടുകാർ മുഴുവൻ വീട് ഒഴിഞ്ഞു പോകുന്ന അവസ്ഥയാണല്ലോ. വെള്ളത്തിൻ്റെ പ്രശ്നം എന്ന് പറയാൻ പല്ലായി പുഴയിലെ മണ്ണെടുക്കാത്തോളം കാലം ഞങ്ങൾ ഈ അവസ്ഥ ഇത് തന്നെയാണ്. കാരണം എത്രയോ കാലമായിട്ട് ഫണ്ട് വെച്ചു എന്നല്ലാതെ നമുക്ക് ഒരു പണിയും ചെയ്യാൻ പറ്റിയിട്ടില്ല. ആരുടെ ഭാഗത്തെ വീഴ്ച, എന്താ സംഭവിക്കുന്നത്? എപ്പം നോക്കുമ്പോൾ കോർപ്പറേഷനിൽ ഞങ്ങളിത് ചോദിക്കുന്ന സമയത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ടെൻഡർ ചെയ്യാൻ വിട്ടിട്ടുണ്ട്, ടെൻഡർ ചെയ്യാൻ വിട്ടിട്ടുണ്ടെന്നറിയും. പക്ഷേ ടെൻഡർ ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ പരിഹാരം കാണാതെ നമ്മളിതിപ്പോൾ എത്രയോ കാലങ്ങളായിട്ട് ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും തോട് അത്രയും വീതി കൂട്ടിയിട്ടുണ്ട്. വെള്ളത്തിൻ്റെ ഒഴുക്കിന് വേണ്ടിയിട്ട് ഈ ഞങ്ങളുടെ പ്രദേശങ്ങളിലൊന്നും യാതൊരു വിധത്തിലുള്ള ഇതുമില്ല. പക്ഷേ മാലിന്യങ്ങൾ ജനങ്ങൾ ഇനിയും പഠിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ ഉത്തരവാദിത്തത്തിലാണ്. ഇന്നലെ മിഞ്ഞാന്ത മഴയ്ക്ക് വന്ന 2 ലോഡ് മാലിന്യമാണ് ഞങ്ങൾ ഇവിടെ നിന്ന് മാറ്റിയത്. ഇപ്പോഴേ ചേച്ചി പറഞ്ഞ പോലെ തന്നെ ഡ്രെയിനേജ് ഉണ്ടാക്കിയിട്ടുണ്ട്, വെള്ളം ഒഴുകുന്നത് നമുക്ക് കാഴ്ചയെ കാണാൻ പറ്റുന്നുണ്ട്. എപ്പോഴാണ് ഇത് തിരിച്ചു കയറുന്നത്? വേലിയേറ്റമാണോ പ്രശ്നം? വേലിയേറ്റത്തിന്റെ പ്രശ്നത്തിലുള്ള വെള്ളം മാത്രമായിട്ടല്ല, ഇത് മീൻചന്ത ഭാഗത്തുനിന്ന് വരുന്ന വെള്ളമാണ്. മീൻചന്ത മുതൽ കല്ലായി പുഴ വരെ നിൽക്കുന്ന ഒരു തോടാണ് ഇതിന്റെ കുറുങ്ങാന്തോട്. ഇത് പുഴ പോലെ ഒഴുകുക ചെയ്യുക. രാത്രി സമയങ്ങളിലെല്ലാം വീടുകളിൽ നിന്ന് എല്ലാവരും ഒഴിഞ്ഞു പോകുന്ന അവസ്ഥയിലേക്കാണ് വരാൻ. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി. രണ്ട് ദിവസം ഇന്നലെ മിനിഞ്ഞ ഇന്നലെ പെയ്ത മഴയ്ക്കാണെങ്കിൽ 2 ദിവസം മുന്നേ പെയ്ത മഴയ്ക്കാണെങ്കിൽ എല്ലാവരും ഒരു വീട്ടിലൊരു ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത് ഇതാ ഇവരുടെ വീട്ടിലായിരുന്നു. എന്താ സംഭവിച്ചതെന്ന്? ഇതിപ്പോ ഞങ്ങൾക്ക് ഈ ഒരു കൊല്ലല്ല, ഇത് ഞങ്ങൾ അനുഭവിക്കാൻ തുടങ്ങിയിട്ട് 3-4 കൊല്ലമായി. ഇത് എല്ലാ കൊല്ലവും മഴ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പത്രത്തിലൊരു ഇത് കാണാം, ന്യൂസ്, കല്ലായിപ്പുഴയിലെ ചളി എടുക്കുന്നതിനെ പറ്റി ഒരു ന്യൂസ് കാണാം. പക്ഷെ ഇന്ന് ഒരിടത്ത് കണ്ടിട്ടില്ല. വാർത്തയിൽ മാത്രമേ കാണൂ. മെനഞ്ഞാത്ത മാതൃഭൂമിയിൽ ഒറ്റുണ്ട് ഒരു ന്യൂസ് ഉണ്ട് ചളി എടുക്കുന്നതിനെ പറ്റിയിട്ട്. പക്ഷെ ആ ന്യൂസോട് കൂടി അത് കഴിയുന്ന തോന്നുന്നത്. ചളി എടുക്കുന്നില്ല ഇപ്പൊ ഈ പുഴയെക്കാൾ, ഈ തോടിൽ ഒഴുകി പോകുന്നതിനെക്കാട്ട് ഉയരത്തിലാണ് പുഴ നിൽക്കുന്നത്. പിന്നെ ഈ വെള്ളം എങ്ങനെയാണ് പുഴയിലേക്ക് പോവാ? ഇതിലും പൊന്തി വരുന്ന വെള്ളം പുഴയിലേക്ക് പോകുന്നുള്ളൂ. എത്രയോ കാലങ്ങളായി കല്ലായിപ്പുഴ മാങ്കാവ് തൊട്ട് ചളി എടുത്തിട്ട് അത് എടുക്കാണ്ട് ഞങ്ങൾ ഈ ദുരിതം കഴിയൂല. ഞാനൊക്കെ ഉറങ്ങിയിട്ട് 2 ദിവസമായി. പുലർച്ചെ വീട്ടിലേക്ക് വെള്ളം കയറി, അകത്തേക്ക് കയറോ കയറില്ലേ എന്ന് ചോദിച്ച് നിൽക്കുകയാണ്. 3.5-4 മണി വരെ ഇരിക്കുക വെള്ളം താന്നിട്ട്, പിന്നെ അടിച്ച് കഴുകണം. വെള്ളം കയറുന്നത് മാത്രമല്ല ഈ തൊടിയിലെ ഈ തോട്ടിലെ വേസ്റ്റ് ചളി മുഴുവൻ അടിച്ച് കയറുക, പിന്നെ ഇത് കഴുകി രോഗം വരാന്ന് പോലും അത് പറയാൻ പറ്റില്ല. മണിക്കൂറുകളാണ് ഇത് കഴുകി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എടുക്കുന്നത്. അത് ഇന്ന് കഴുകി വൃത്തിയാക്കിയ പിറ്റേ ദിവസം ഇത് തന്നെയാണ് ഞങ്ങളുടെ അവസ്ഥ. ഇതേ അവസ്ഥ തന്നെ നിങ്ങളുടെ വീട്ടിലൊക്കെ? ഞങ്ങളുടെ വീട്ടിൽ നന്നായിട്ട് വെള്ളം കയറും. ഏത് വീടാണ്? തൊട്ടടുത്ത വീട് തന്നെയാണ്. ഒരു കട്ടിലിന്റെ മേലെ വരെയൊക്കെ വെള്ളം കയറും. കട്ടിലൊക്കെ ഉയർത്തി വെച്ചിട്ടും ഫ്രിഡ്ജ് എല്ലാ സാധനവും ഞങ്ങൾ ഉയർത്തി വെച്ചിട്ട് മഴേനെ നോക്കി നിൽക്കുകയാണ്. മഴ നിന്ന് കഴിഞ്ഞാലാണ് ഞങ്ങൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ നിറയെ കറുത്ത ചളി ഉണ്ടാവുക. 2-3 വർഷമായിട്ട് ഞങ്ങൾ അനുഭവിക്കുന്നത്. മഴ കുറഞ്ഞാൽ മാത്രമേ ആശ്വാസമുള്ളൂ. മഴ വന്നു തുടങ്ങിയാൽ പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ഉറക്കില്ല. എല്ലാ വീട്ടായിരിക്കും ഒഴുകി പോവാത്തതാണ്. വെള്ളം 36-ാം വാർഡിൽ, ഞങ്ങൾ 37-ാം വാർഡാണ്. പക്ഷെ ഞങ്ങൾ വെള്ളം ഒഴുകി പോകേണ്ടത് മുന്നോട്ടേക്ക് കലായിലേക്ക് എത്തേണ്ട 36-ാം വാർഡിൽ കൂടിയാണ്. അവിടെയൊക്കെ ഒരുപാട് സ്ഥലം തോട് കയ്യേറിയിട്ടും
വെള്ളം പോവാൻ ഈ തോടെല്ലാം കൂടെ ഓവായിട്ടുണ്ട്. അതിൽ കൂടെ വെള്ളം പോകാൻ ഇവിടെയാണ് അത് സ്റ്റോർ ആകുന്നത്. ഗുരുതരമായ പ്രശ്നമാണ് സുജയ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ റോഡിന്റെ ഒക്കെ ഒരു ഗതി കണ്ടാൽ അറിയാം, ഇത് നടന്നു പോകാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം വേണമെന്നുള്ള ആവശ്യത്തിന് കാലങ്ങളുടെ ഒരു കാലങ്ങളായിട്ടുള്ള അവരുടെ ആവശ്യമാണ്. ഈ വീടുകളൊക്കെ പലരും ആ വീടുകൾ നൊഴിഞ്ഞു പോകുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഡ്രെയിനേജ് ഉണ്ടാക്കിയാൽ പോലെ അതിനപ്പുറത്തേക്ക് അത് കൃത്യമായി അതിലൂടെ വെള്ളം ഒഴുകിപ്പോകുന്നു എന്നുള്ള കാര്യവും കൂടി ഉറപ്പുവരുത്തേണ്ട ബാധ്യത ഉത്തരവാദിത്തപ്പെട്ടവർക്കുണ്ട് എന്ന് മാത്രമാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് പറയാൻ സാധിക്കുക. ഓക്കെ, നമുക്ക് ഇതിന്റെ ഒരു ഫോളോ അപ്പിലേക്ക് പോകണം. ദീപക് മലയമ്മ, കോഴിക്കോട് പന്തിയങ്കര വയലക്കര ഭാഗത്ത് നിന്നാണ് ഓടയിലെ മണ്ണ് നീക്കി നോക്കുമ്പോൾ ചെയ്യാനുള്ള കാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വെള്ളം എങ്ങോട്ട് ഒഴുകിപ്പോകും അതുകൂടി അധികൃതർ പറയണം. അതാണ് കോഴിക്കോടിന്റെ ദുരിതം.